ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. മഴ ആയതുകൊണ്ട് അതൊന്നും അല്ലേ, കുറവാണ് എല്ലാവരും. മഴയുടെ നെറ്റിന്റെ പ്രോബ്ലം ഉണ്ടല്ലോ എല്ലാവർക്കും. ഹരേ കൃഷ്ണ. നെറ്റ് ഇഷ്യൂ ഉണ്ട് തോന്നുന്നു അല്ലേ? ഇവിടെ നെറ്റിന് ഭയങ്കര പ്രശ്നമാണ്, വീഡിയോയിൽ വരാൻ പറ്റണില്ല. അത് സാരില്ല, കേൾക്കാൻ പറ്റണമെങ്കിൽ അത് വലിയ കാര്യം എന്ന് വിചാരിക്കാം മാതാജി. ഇങ്ങനത്തെ ഒക്കെ സമയത്ത് നമുക്ക് ക്ലാസ് പറ്റുന്ന പോലെ ചെയ്തോളൂ കേട്ടാ. മഴ എല്ലാവർക്കും നെറ്റ് അഡ്മിൻസും കുറെ പറയുന്നുണ്ടായിരുന്നു എല്ലാവരും ലെവൽ 1 ഒക്കെ പറ്റുന്നില്ല എന്നുള്ളത്. പറ്റുന്ന പോലെ ചെയ്യാം നമുക്ക്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് എക്സാം 5 നമ്മൾ കഴിഞ്ഞു. 6ാമത്തെ ഉപദേശം നമ്മൾ എടുക്കാനായിട്ട് പോകുന്നത് പ്രധാനപ്പെട്ട ഒരു ഉപദേശമാണ്. 6ാമത്തെ ഉപദേശം നാമാപരാധത്തിലെ ഫസ്റ്റത്തെ അപരാധമാണ്. അത് നമ്മളിപ്പോ ഈ 6ാമത്തെ ഉപദേശത്തിൽ പറഞ്ഞത്. എന്താണ് നാമാപരാധത്തിലെ ഫസ്റ്റ് അപരാധം? ഓർമ്മയുണ്ടോ? എന്തായിരുന്നു ഫസ്റ്റ് അപരാധം നാമാപരാധത്തിൽ പറയുന്നത്? വൈഷ്ണവ ഭക്തരെ നിന്ദിക്കാൻ. അതെ, വൈഷ്ണവ ഭക്തരെ നിന്ദിക്കാൻ പാടില്ല അല്ലെ. അതാണ് ഉപദേശാമൃതത്തിൽ 6ാമത്തെ ഉപദേശത്തിൽ രൂപഗോസ്വാമി പറയുന്നത്. നമ്മൾ എന്ത് ചെയ്യരുത്? വൈഷ്ണവ നിന്ദ പാടില്ല എന്നുള്ളതാണ് 6ാമത്തെ ഉപദേശത്തിൽ പറയുന്നത്. അതായത് ഒരു ഭക്തനായിരിക്കുന്ന വ്യക്തിയെ നമ്മൾ ഭൗതികമായ രീതിയിൽ നമ്മൾ ഒരിക്കലും കാണാൻ പാടില്ല. ഭൗതികമായ രീതിയിൽ അല്ലെങ്കിൽ ശാരീരികമായ ഭാഷയിൽ കാണാൻ പാടില്ല. അതായത് കാണാൻ ഭംഗിയില്ലെന്നോ, നിറം കുറഞ്ഞവനാണെന്നോ, താഴ്ന്ന കുലത്തിൽ ജനിച്ചവനാണെന്നോ, വിദ്യാഭ്യാസം കുറവാണെന്നോ, എന്തെങ്കിലും വൈകല്യങ്ങൾ ഉള്ളവരാണെന്നോ, അങ്ങനെയൊന്നും നമ്മൾ ആരെ കാണാൻ പാടില്ല, ചിന്തിക്കാൻ പാടില്ല. ഒരു ഭക്തനെ ചിന്തിക്കാനായിട്ട് പാടില്ല എന്നുള്ളതാണ് നമ്മളെ 6ാമത്തെ ഉപദേശം രൂപഗോസ്വാമി നൽകുന്നത്. അതായത് നമ്മളെ അപരാധം, നമ്മൾ വൈഷ്ണവര് അവർക്ക് പ്രയാസം ഉണ്ടാവുന്ന രീതിയിൽ അല്ലെങ്കിൽ നമ്മൾ അങ്ങനത്തെ രീതിയിൽ നമ്മൾ കാണാനായിട്ട് പാടില്ല എന്നുള്ളതാണ് നമ്മുടെ 6ാമത്തെ ഉപദേശം. ഹരേ കൃഷ്ണ. ഉപദേശാമൃതം ശ്ലോകം 6. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്പൊ നമ്മളെ 6ാമത്തെ ഉപദേശത്തിലേക്ക് പോകാം. ദൃഷ്ടൈ സ്വഭാവജനിതൈർവപുഷശ്ച ദോഷൈർ നാപ്രകൃതത്വമിഹ ഭക്തജനസ്യ പശ്യേത് ഗംഗാഭസാംന ഖലു പുത്പുതഫേന പങ്കൈർ ബ്രഹ്മാദ്രവത്വമപഗച്ഛതി നീരധർമ്മൈ. ദൃഷ്ടൈ സ്വഭാവജനിതൈർവപുഷശ്ച ദോഷൈർ നാപ്രാകൃതത്വമിഹ ഭക്തജനസ്യ പശ്യേത് ഗംഗാഭസാംന ഖലു പുത്പുതഫേന പങ്കൈർ ബ്രഹ്മാദ്രവത്വമപഗച്ഛതി നീരധർമ്മൈ. അപ്പോ എന്താണ് ഈ ഉപദേശത്തിൽ പറഞ്ഞത്? ദൃഷ്ടൈ സ്വഭാവ ജനിതൈർ വപുഷശ്ച ദോഷൈർ നാപ്രാകൃതത്വമിഹ ഭക്ത ജനസ്യ പശ്യേത് ഗംഗാഭസം ന ഖലു ബുദ്ഭുതഫേന പങ്കൈർ ബ്രഹ്മാദ്രവത്വം അപഗച്ഛതി നീരധർമ്മൈ. അതായത് കൃഷ്ണാവബോധത്തിൽ ഇരിക്കുന്ന ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ആ ഭക്തന് എന്തില്ല? ആ വ്യക്തിയുടെ ശരീരമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഭക്തന് ശരീരവുമായിട്ട് യാതൊരു താതാത്മ്യവുമില്ല. താദൃശ ഭക്തനെ ഭൗതികതയുടെ ദൃഷ്ടിയിലൂടെ വീക്ഷിക്കരുത്. താഴ്ന്ന തരം കുടുംബത്തിൽ ജനിച്ചവനാണെന്നോ, ശരീരത്തിന് വർണ്ണഭംഗിയില്ലെന്നോ, ശരീരം വികലമാണെന്നോ, രോഗഗ്രസ്തനാണെന്നോ, ദുർബലമാണെന്നോ ഉള്ള കാര്യം ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം പരിഗണിക്കേണ്ടതല്ല. സാമാന്യ ജനങ്ങളുടെ ദൃഷ്ടിയിൽ ഒരു ഭക്തോത്തമന്റെ ശരീരത്തിലുള്ള ഈ ദൃശ്യവൈകല്യങ്ങൾ ഒരു അപാകതയായി തോന്നാം. അപ്പൊ സാധാരണ ജനങ്ങൾക്ക് എന്ത് തോന്നാം? ഇതൊക്കെ ഒരു വൈകല്യങ്ങളാണ്, ഈ വൈകല്യങ്ങളെല്ലാം അപാകതയാണെന്ന് തോന്നാം. പക്ഷേ ദൃശ്യങ്ങളായ ഈ ദോഷങ്ങൾക്കിടയിലും ഒരു ഉത്തമ ഭക്തന് ദൂഷണം സംഭവിക്കുന്നില്ല. ചിലപ്പോൾ മഴക്കാലത്ത് ചേറും നുരയും കലർന്ന് ഒഴുകിപ്പോകുന്ന ഗംഗാ നദിയെ പോലെയാണത്. ഗംഗാജലം ഈ വൈകല്യങ്ങളെല്ലാം
വൈകല്യങ്ങളാലൊന്നും ദൂഷിതമാവുകയില്ല. ആത്മജ്ഞാനത്തിൽ പുരോഗമിച്ചവർ ജലത്തിന്റെ ഈ പരിതസ്ഥിതിയൊന്നും ഗണിക്കാതെ ഗംഗയിൽ സ്നാനം ചെയ്യുന്നു. അപ്പൊ ഇവിടെ പറയുന്നത് 6ാമത്തെ ഉപദേശത്തിൽ പറയുന്നത്, ഒരു ശുദ്ധ ഭക്തന്, കൃഷ്ണാവബോധത്തിൽ പ്രതിഷ്ഠിതനായ ഒരു ശുദ്ധ ഭക്തന് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ഭൗതികതയുടെ ദൃഷ്ടിയിലൂടെ വീക്ഷിക്കരുത്, അല്ലെങ്കിൽ ഭൗതികമായ രീതിയിലൂടെ കാണാൻ ശ്രമിക്കരുത്. ശാരീരിക ഭാഷയിൽ നമ്മൾ ആ ഭക്തനെ ഒരിക്കലും വിലയിരുത്താൻ ശ്രമിക്കരുത്. അതായത് താഴ്ന്ന കുടുംബത്തിൽ ജനിച്ചവനാണെന്നോ, ശരീരത്തിന് വർണ്ണഭംഗിയില്ലാന്നോ, ശരീരം വികലമാണെന്നോ, രോഗഗ്രസ്തനാണെന്നോ, ദുർബലമാണെന്നോ, അല്ലെങ്കിൽ വിദ്യാഭ്യാസം കുറഞ്ഞ വ്യക്തിയാണെന്നോ എന്നും ഒരു ഭക്തനെ സംബന്ധിച്ച് ഒരിക്കലും എന്തല്ല, ഗണിക്കേണ്ട കാര്യങ്ങളല്ല. സാമാന്യ ദൃഷ്ടിയിൽ, സാധാരണ ജനങ്ങളുടെ ദൃഷ്ടിയിൽ ഈ വൈകല്യങ്ങൾ ഒരു അപാകതയെ തോന്നാം. പക്ഷേ ഈ ദോഷങ്ങൾക്കിടയിലും ഒരു ശുദ്ധ ഭക്തൻ ഒരിക്കലും എന്ത് സംഭവിക്കില്ല? ദൂഷണം സംഭവിക്കുന്നില്ല. എപ്രകാരമാണോ മഴക്കാലത്ത് ഗംഗാനദി ചേറും ചെളിയും കലർന്ന് ഗംഗാനദി ഒഴുകുന്നത്, എന്നിരുന്നാലും ആ ഗംഗാജലത്തിന്റെ പരിശുദ്ധി ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല. ഗംഗാനദി നമുക്ക് കാണുമ്പോൾ ചേറും ചെളിയും കലർന്ന ഗംഗാനദി, ആ ജലം കണ്ടാലും ആ ജലത്തിന്റെ പരിശുദ്ധിക്ക് ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? അതിന് പരിശുദ്ധി ഒരിക്കലും നഷ്ടപ്പെടാത്തതുപോലെ ഒരു ശുദ്ധ ഭക്തന് നമുക്ക് ഒരു ശുദ്ധ ഭക്തന് എന്തുണ്ടാവില്ല? ഈ വൈകല്യങ്ങൾ കൊണ്ടൊന്നും ദൂഷണം സംഭവിക്കുന്നില്ല എന്നാണ്. ഒരു ആത്മജ്ഞാനത്തിൽ പുരോഗമിച്ച ഒരു വ്യക്തി, ആ വ്യക്തി ഇത്തരത്തിൽ ചേറും ചെളിയും കലർന്ന് ചുമന്ന് കിടക്കുന്ന ഗംഗാജലാണെങ്കിലും ആ വ്യക്തി അതിൽ ഇറങ്ങി കുളിക്കും. ഇപ്പൊ നമ്മളാണെങ്കിലോ നമ്മളത് ചെയ്യില്ല. കാരണം നമ്മൾ അത്രയും എത്താത്തത് കൊണ്ട് നമ്മൾ ആ വെള്ളം ചെളിവെള്ളമാണല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ നീങ്ങി നിൽക്കും. പക്ഷെ ആത്മജ്ഞാനത്തിൽ പുരോഗമിച്ചവൻ എന്ത് ചെയ്യും? ആ ഗംഗാ നദിയിൽ സ്നാനം ചെയ്യും. അപ്പൊ അതാണ് ആ ആത്മജ്ഞാനത്തിൽ പുരോഗമിച്ച ആ വ്യക്തിയുടെ അല്ലാത്തവരുടെയും തമ്മിലുള്ള വ്യത്യാസം. കാരണം അവരുടെ കാഴ്ചപ്പാടും മറ്റുള്ളവരുടെ കാഴ്ചപ്പാടും തമ്മിൽ എന്തുണ്ട്? വ്യത്യാസമുണ്ട്. അപ്പൊ അതാണ് 6ാമത്തെ ഉപദേശം പറയുന്നത്. കൃഷ്ണാവബോധത്തിലുള്ള ഒരു ഭക്തനെ, ശുദ്ധ ഭക്തനെ ഒരിക്കലും നമ്മള് ശാരീരികമായ ഭാഷയിലോ ഭൗതികമായ രീതിയിലോ വീക്ഷിക്കാൻ പാടില്ല. ഭൗതികമായ ദൃഷ്ടിയിലൂടെ വീക്ഷിക്കാൻ പാടില്ല. എങ്ങനെയൊക്കെയാണ് പറയുന്നത്? താഴ്ന്ന കുടുംബത്തിൽ ജനിച്ചവനാണെന്നോ, അതല്ലെങ്കിൽ ശരീരത്തിന് വർണ്ണഭംഗിയില്ലാന്നോ, രോഗഗ്രസ്തനാണെന്നോ, ശരീരം വികലമായ ശരീരത്തോട് കൂടിയവനാണെന്നോ, ദുർബലനാണെന്നോ എന്നൊന്നും ആരെ നമ്മൾ കരുതാൻ പാടില്ല. ഒരു ഭക്തനെ നമ്മൾ ചിന്തിക്കാൻ പാടില്ല. കാരണം എന്താണ് പറയണത്? ആ ഭക്തനെ സംബന്ധിച്ച് ഇതൊന്നും സാധാരണ ജനങ്ങളുടെ ദൃഷ്ടിയിൽ ഇതൊക്കെ ഒരു അപാകതയായിട്ട് തോന്നാം. പക്ഷെ ഈ ദോഷങ്ങൾക്കിടയിലും ഒരു ഭക്തൻ ഒരിക്കലും എന്ത് സംഭവിക്കില്ല? ദൂഷണം സംഭവിക്കില്ല. എപ്രകാരമാണോ ഗംഗാനദി മഴക്കാലത്ത് ചെറും ചെളിയും കലർന്ന് ഒഴുകുന്നത്, എന്നിട്ടും ആ ഗംഗാജലത്തിന്റെ പവിത്രത നഷ്ടപ്പെടാത്തതുപോലെ ഒരു ശുദ്ധ ഭക്തൻ ഒരിക്കലും എന്ത് സംഭവിക്കില്ല? ഈ ദൂഷണങ്ങൾ ഈ ഒരു ശുദ്ധ ഭക്തനെ സംബന്ധിച്ച് ഒരിക്കലും ഈ ദോഷങ്ങൾക്കിടയിലും ആ വ്യക്തിക്ക് ദൂഷണം സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് 6ാമത്തെ ഉപദേശം രൂപഗോസ്വാമി പറയുന്നത്. മനസ്സിലായോ? 6ാമത്തെ ഉപദേശം. ഹരേ കൃഷ്ണ. മനസ്സിലായി. അതായത് നമ്മൾ ശാരീരികമായ ഭാഷയില് ഒരു ഭക്തനെ വിലയിരുത്താൻ പാടില്ല. ആ വ്യക്തി ശാരീരികമായ ഭാഷയിൽ എന്ന് പറയുമ്പോൾ നമ്മളെ കാഴ്ചപ്പാടനുസരിച്ച് നമ്മളിപ്പോ കാണാൻ ഭംഗിയില്ല, അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താഴ്ന്ന കുടുംബത്തിൽ ജനിച്ചവനാണ്, പിന്നെ ശരീരം വികലമായ ശരീരത്തോട് കൂടിയവനാണ്, രോഗഗ്രസ്തനാണ്, ദുർബലനാണ് എന്നുള്ളത് ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം അതൊന്നും പരിഗണിക്കേണ്ടതല്ല. എപ്രകാരമാണോ ഗംഗാനദി ചേറും ചെളിയും കലർന്നിട്ട് ഗംഗാനദി ഒഴുകുന്നത്, ആ ജലത്തിന് പരിശുദ്ധി നഷ്ടപ്പെടാത്തത്, അതുപോലെ തന്നെ സാമാന്യ ജനങ്ങളുടെ ദൃഷ്ടിയിൽ ഒരു അപാകതയായി തോന്നാം. പക്ഷെ ഒരു ഭക്തനെ സംബന്ധിച്ച് ഒരിക്കലും ഇതൊന്നും എന്തല്ല? ദൂഷണം ചെയ്യുന്നതല്ല. ആ ഭക്തനെ സംബന്ധിച്ച് അതൊന്നും ബാധകമല്ല എന്നുള്ളതാണ് എന്തിൽ പറയുന്നത്? ഈ 6ാമത്തെ ഉപദേശത്തില് പറയുന്നത്. ഒരാൾ പറയാവോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പറഞ്ഞോളൂ. ചൊല്ലണ ദൃഷ്ടൈ സ്വഭാവ ചൊല്ലണ. ഇല്ല, മീനിങ് പറഞ്ഞാലും മതി. അതായത് ദൃഷ്ടൈ സ്വഭാവചരിതിർ പവുഷശ്ച ദോഷൈർ ന പ്രാകൃതത്വമിഹ ഭക്തജനസ്യ പശ്യേത് ഗംഗാബസാന്ന ഖലു ബുദ്ബുദഫേന പങ്കേർ ബ്രഹ്മദ്രവത്വമപഗച്ഛതി നീരധർമ്മൈ. അതായത് കൃഷ്ണ ഭക്തൻ ഒരു ഉത്തമ ഭക്തനാണെങ്കിൽ അദ്ദേഹത്തിന് ചിലപ്പോൾ വൈകല്യങ്ങളോ ഭൗതികമായ വർണ്ണവ്യത്യാസങ്ങളോ വൈകല്യങ്ങളോ ജാതി ഭേദങ്ങളോ അങ്ങനെ
ഉണ്ടെങ്കിൽ തന്നെ അതൊന്നും ആ ഒരു ഭക്തനിൽ അതൊന്നും ദർശിക്കാൻ പാടില്ല. അത് മഴക്കാലത്ത് ഗംഗാജലം ചളിയും മണ്ണും കുമിളകളും നിറഞ്ഞതുപോലെ ഒഴുകുകയാണെങ്കിലും അതിൻ്റെ പരിഭാവനത്വം അതിനെപ്പോഴും ഉണ്ട്. അതിൻ്റെ പരിഭാവനത നഷ്ടപ്പെടുന്നില്ല. അതല്ലേ അങ്ങനെയുണ്ട്. അതെ, അതേപോലെ തന്നെയാണ് ആര് ഒരു ശുദ്ധഭക്തനും അതേപോലെ തന്നെയാണ് അപ്പൊ നമ്മുടെ കാഴ്ചപ്പാടിൽ ഗംഗാജലം എങ്ങനെയാണ്? ചെളിവെള്ളാണ്. പക്ഷെ ഒരിക്കലും അതിന്റെ പവിത്രത നഷ്ടപ്പെടുന്നില്ല. അതേപോലെ തന്നെയാണ് ഒരു ശുദ്ധഭക്തനും. നമ്മളെ കാഴ്ചയിൽ വൈകല്യങ്ങളുള്ള വ്യക്തിയായിരിക്കാം, താഴ്ന്ന കുലത്തിൽ ജന്മം എടുത്തതായിരിക്കാം. പക്ഷെ അതൊന്നും ഒരു ഭക്തനെ സംബന്ധിച്ച് എന്തല്ല, ഒരു എന്താ പറയാ, ദൂഷണം സംഭവിക്കുന്നതല്ല. ഒരു ഭക്തനെ അയോഗ്യതകളായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതല്ല എന്നാണ് 6ാമത്തെ ഉപദേശത്തില് രൂപഗോസ്വാമി പറഞ്ഞത്. മനസ്സിലായല്ലോ എല്ലാവർക്കും? ഹരേ കൃഷ്ണ. അപ്പൊ ഇനി ഇവിടെ പറയുന്നു, കൃഷ്ണാവബോധത്തിൽ പ്രതിഷ്ഠിതനായ ഒരു ശുദ്ധഭക്തന് അവന്റെ ശരീരവുമായി ഒരു താതാത്മ്യവുമില്ല. താദൃശ ഭക്തനെ ഭൗതികതയുടെ ദൃഷ്ടിയിലൂടെ വീക്ഷിക്കരുത്. താഴ്ന്ന തരം കുടുംബത്തിൽ ജനിച്ചവനാണെന്നോ, ശരീരത്തിന് വർണ്ണഭംഗിയില്ലെന്നോ, ശരീരം വികലമാണെന്നോ, രോഗഗ്രസ്തമാണെന്നോ, ദുർബലമാണെന്നോ ഉള്ള കാര്യം ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഗണിക്കത്തക്കതല്ല. സാമാന്യ ജനങ്ങളുടെ ദൃഷ്ടിയിൽ ഒരു ഭക്തോത്തമന്റെ ശരീരത്തിലുള്ള ഈ ദൃശ്യവൈകല്യങ്ങൾ ഒരു അപാകതയായി തോന്നാം. പക്ഷെ ദൃശ്യങ്ങളായ ഈ ദോഷങ്ങൾക്കിടയിലും ഒരു ഉത്തമ ഭക്തന് ദൂഷണം സംഭവിക്കുന്നില്ല. അപ്പോ നമ്മളെ കാഴ്ചപ്പാടിലാണ് ഇതൊക്കെ എന്താണ് ദോഷങ്ങളായിട്ടുള്ളത്. പക്ഷെ ഈ ഇത്തരത്തിലുള്ള ദൃശ്യങ്ങളായിട്ടുള്ള ഈ ദോഷങ്ങൾക്കിടയിലും ഒരു ഭക്തൻ ഒരിക്കലും എന്ത് സംഭവിക്കില്ല? ദൂഷണം സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് രൂപഗോസ്വാമി 6ാമത്തെ ഉപദേശത്തിൽ നമുക്ക് പറയുന്നത്. ഇനി ശുദ്ധഭക്തിക്ക് രൂപഗോസ്വാമി കൊടുത്തിരിക്കുന്ന നിർവചനമാണ്: അന്യാഭിലാഷിത ശൂന്യം ജ്ഞാന കർമാദിനാവൃതം ആനുകൂല്യേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. പരമപുരുഷോത്തമനായ ശ്രീകൃഷ്ണനിലുള്ള അകളങ്കമായ ഉത്തമ ഭക്തി എന്നത് ഭഗവാന് പ്രീതി ഉളവാക്കുന്ന മട്ടിൽ ചെയ്യുന്ന ഭക്തിയുടെ സേവനമാണ്. ഈ സേവനം ബാഹ്യമായ എന്തെങ്കിലും ഉദ്ദേശം വച്ചുകൊണ്ടാവരുത്. അതിൽ കാമ്യകർമ്മത്തിനോ അമൂർത്തമായ ജ്ഞാനത്തിനോ മറ്റു സ്വാർത്ഥാഭിലാഷങ്ങൾക്കോ അവകാശമില്ല. ചൈതന്യ ചരിതാമൃതം മധ്യലീല 19:167 പറയുന്നതാണ്. അത് കൂടാതെ രൂപഗോസ്വാമി ഈ ശ്ലോകം ഭക്തിരസാമൃത സിന്ധിയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഭക്തിക്ക് രൂപഗോസ്വാമി കൊടുത്തിരിക്കുന്ന നിർവചനമാണ് എന്ത്? അന്യാഭിലാഷിത ശൂന്യം, യാതൊരു വിധത്തിലുള്ള അഭിലാഷങ്ങളും ഇല്ലാതെ, ജ്ഞാന കർമാദിനാവൃതം, ജ്ഞാനത്തിന് സ്ഥാനമില്ല, കർമ്മത്തിന് കാമ്യകർമ്മങ്ങൾക്കൊന്നും അവിടെ എന്തില്ല, പ്രസക്തിയില്ല. എന്തുമാത്രമുള്ള അവിടെ ആനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ, കൃഷ്ണൻ അനുകൂലമായിട്ട് ഭക്തി ചെയ്യുക. അതാണ് എന്ത്? ഭക്തിയിൽ ഏറ്റവും ഉത്തമമായ ഭക്തി എന്നാണ് ആര് പറയുന്നത്? രൂപഗോസ്വാമി പറയുന്നത്. അതായത് ഭഗവാന് അനുകൂലമായിട്ട് വേറെ ഒരു അഭിലാഷങ്ങളും ഇല്ലാതെ ഭഗവാന് അനുകൂലമായിട്ട് ഭക്തി ചെയ്യുക എന്നുള്ളതാണ് ഭക്തിയിൽ ഏറ്റവും ഉത്തമമായ ഭക്തി എന്നാണ് ആര് പറയുന്നത്? രൂപഗോസ്വാമി പറയുന്നത്. അവിടെ എന്തിനൊന്നും സ്ഥാനമില്ല, ജ്ഞാനത്തിനോ കർമ്മത്തിനോ ഒന്നും അവിടെ എന്തില്ല, സ്ഥാനമില്ല. സ്വാർത്ഥമായ ഒരു അഭിലാഷങ്ങൾക്കും അവിടെ സ്ഥാനമില്ല. അങ്ങനെ ചെയ്യുന്നതാണ് എന്ത്? ഭക്തിയിൽ ഏറ്റവും ഉത്തമമായ ഭക്തി. ഭക്തിരസാമൃത സിന്ധിൽ വരുന്നുണ്ട്. അത് കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിൽ സാധകന്റെ ബോധത്തിന് മാറ്റം സംഭവിച്ചേ പറ്റൂ. വൈഷയിക സുഖാഭിലാഷമാണ് ബോധത്തിലുള്ളതെങ്കിൽ അത് ഭൗതിക ബോധമാണ്. കൃഷ്ണനെ പ്രേമഭക്തിയോടുകൂടി സേവിക്കുന്നതിലാണ് ബോധം പ്രവർത്തിക്കുന്നതെങ്കിൽ അത് കൃഷ്ണാവബോധമാണ്. അപ്പൊ കൃഷ്ണാവബോധവും ഭൗതിക ബോധവും തമ്മിലുള്ള വ്യത്യാസമാണ് ഇവിടെ പറയുന്നത്. കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി എന്താണ്? കൃഷ്ണനെ പ്രേമഭക്തിയോടുകൂടി ഭഗവാനെ സേവിക്കുക. അങ്ങനെയായിരിക്കും ആരുടെ ബോധം പോകുന്നത്? കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തിയുടെ ബോധം അതാണ് ചെയ്യുക. ഭൗതിക ബോധത്തിലാണെങ്കിലോ സ്വന്തം സുഖത്തിന്, സ്വന്തം സന്തോഷം, സ്വന്തം ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുക. അത് ഭൗതിക ബോധം. ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ, ഭഗവാനെ സേവിക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നെങ്കിൽ അതെന്താണ്? കൃഷ്ണാവബോധമാണ്. അർപ്പിതാത്മാവായ ഒരാൾ ഭൗതിക അഭിലാഷങ്ങളൊന്നുമില്ലാതെ ഭഗവാനെ സേവിക്കുന്നു. അപ്പോൾ അർപ്പിതാത്മാവായിട്ടുള്ള ഭഗവാനെ സമർപ്പിച്ചിട്ടുള്ള വ്യക്തി എന്താണ്? ഭൗതികമായ യാതൊരു അഭിലാഷങ്ങളും ഇല്ലാതെ ഭഗവാനെ സേവിക്കും. ജ്ഞാന കർമാദിനാവൃതമായ മനസ്സിന്റെ പ്രവർത്തനമായ ജ്ഞാനത്താലും ശരീരത്തിന്റെ പ്രവർത്തനമായ കർമ്മത്താലും സ്പർശിക്കപ്പെടാത്തതായ അനന്യമായ ഭക്തി സേവനത്തെ ശുദ്ധമായ ഭക്തിയോഗം എന്ന് വിവക്ഷിക്കുന്നു.
അപ്പൊ ശുദ്ധമായ ഭക്തിയോഗം എന്ന് പറഞ്ഞാല് ജ്ഞാന കർമാദിനാവൃതമായ, അതായത് ജ്ഞാനത്തിന്റെ കർമ്മം കൊണ്ടും ആവൃതമായിട്ടുള്ള മനസ്സിന്റെ പ്രവർത്തനമായ ജ്ഞാനത്താലും, മനസ്സിന്റെ പ്രവർത്തന ജ്ഞാനം, ശരീരത്തിന്റെ പ്രവർത്തനമായ കർമ്മം, ഇത് രണ്ടും സ്പർശിക്കാതെ അനന്യമായ ഭക്തി സേവനത്തെ നമ്മൾ ആരും പറയാതെ സ്വമേധയാ ചെയ്തു വരുന്ന, അങ്ങനെ അനന്യമായിട്ടുള്ള അത്രയും നമ്മൾ ഭഗവാന് വേണ്ടി ചെയ്തു വരുന്ന ആ ഭക്തി സേവനത്തെയാണെന്ന് പറയുന്നത് ശുദ്ധമായ ഭക്തിയോഗം എന്ന് വിവക്ഷിക്കുന്നത്. അദൃഷ്ടവും ഏകാഗ്രവുമായ ഭക്തി സേവനത്തിൽ വ്യാപരിക്കുന്നവൻ സഗുണാൻ സമതീത്തൈത്താൻ എന്ന് പറഞ്ഞതനുസരിച്ച് മുക്തനാണ്. അപ്പൊ അദൃഷ്ടമായിട്ടുള്ള ഏകാഗ്രമായ ഭക്തി സേവനത്തിൽ വ്യാപരിക്കുന്നവൻ സഗുണാൻ സമതീത്തൈത്താൻ എന്ന് പറഞ്ഞതനുസരിച്ച് എങ്ങനെയാണ്? മുക്തനാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അപ്പൊ ഭഗവാന്റെ ഭക്തരെ എങ്ങനെ കാണരുത്? നമ്മളിത് ഭഗവത്ഗീതയിൽ പഠിച്ച സെയിം പോയിന്റ് തന്നെയാണ് ഇവിടെ പറയുന്നത്. ശുദ്ധഭക്തന്റെ ശാരീരിക വൈകല്യങ്ങളെ ആരും വിമർശിക്കരുത്. അങ്ങനെ വല്ല ദോഷങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയും അവയെ ഗണിക്കാതിരിക്കണം. ഒരു ആചാര്യന്റെ മുഖ്യ പ്രവർത്തനമായ പരമപുരുഷോത്തമനെ പ്രേമഭക്തിപൂർവ്വം സേവിക്കുക എന്ന കൃത്യം മാത്രമേ പരിഗണിക്കപ്പെടേണ്ടതുള്ളൂ. അപ്പൊ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല? ഒരു ശുദ്ധഭക്തനെ ശാരീരിക ഭാഷയിൽ നമ്മൾ വിലയിരുത്താൻ പാടില്ല, വിമർശിക്കാൻ പാടില്ല. അങ്ങനെ വല്ല ദോഷങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അത് ഗണിക്കരുത്. നമ്മളത് പരിഗണിക്കാനേ ആവശ്യമില്ല. നമ്മൾ നോക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. നമ്മള് ആചാര്യന്റെ പ്രവർത്തനം മാത്രം നോക്കുക. ആ ആചാര്യൻ എന്താ ചെയ്യുന്നത്? പ്രേമപൂർവ്വം ഭഗവാനെ സേവിക്കുന്നു, അത് മാത്രമേ നമുക്ക് നോക്കേണ്ടതാവുള്ളൂ. അല്ലാതെ ആ ആചാര്യന്റെ ദോഷങ്ങളെ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഇവിടെ എടുത്തു പറയുന്നത്. അപ്പി ചേസുതുരാചാരോ ഭജതേ മാമനന്യഭക് സാതുരേവ സമന്തവ്യ സമ്യകാ വ്യവസിതോ ഹി സഹ. ഒരു ഭക്തൻ ഗാർഹ്യങ്ങളായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടാൽ പോലും അവനെ സാധു ആയിട്ടേ കണക്കാക്കാൻ പാടുള്ളൂ. എന്തുകൊണ്ടെന്നാൽ ഭഗവത് സേവനത്തിൽ വ്യാപരിക്കുന്ന ഒരു ഭക്തന്റെ അവസ്ഥയാണ് യഥാർത്ഥത്തിൽ അവനുള്ളത്. അപ്പൊ ഭഗവത്ഗീത 9-ാം അധ്യായം 30-ാമത്തെ ശ്ലോകം പറയുന്നതാണ്, ഒരു ഭക്തൻ ഗാർഹ്യങ്ങളായിട്ടുള്ള പ്രവർത്തികളിൽ ഏർപ്പെട്ടാൽ പോലും ഒരു ഭക്തനെ നമ്മൾ എങ്ങനെ കാണണം? സാധുവായിട്ടാണ് കാണേണ്ടത്. കാരണം എന്തുകൊണ്ടെന്നാൽ ഭഗവത് സേവനത്തിൽ വ്യാപരിക്കുന്ന ഒരു ഭക്തന്റെ അവസ്ഥയാണ് യഥാർത്ഥത്തിൽ ആർക്കുള്ളത്? അവനുള്ളത് എന്നാണ് നമ്മൾ ഭഗവത്ഗീതയില് കണ്ട ശ്ലോകം. ഇനി 3-ാമത്തിൽ പറഞ്ഞെന്താണ്? ഒരു നിഷ്കളങ്ക ഭക്തൻ ബ്രാഹ്മണന്റെയോ ഗോസ്വാമിയുടെയോ കുടുംബത്തിൽ പിറന്നവനല്ലായിരിക്കാം, പക്ഷേ ഭഗവത് സേവനത്തിൽ നിരതനാണെങ്കിൽ ഒരിക്കലും ഉപേക്ഷണീയനല്ല. അപ്പൊ ഒരു ഭക്തൻ ബ്രാഹ്മണന്റെ കുടുംബത്തിലോ ഗോസ്വാമിയുടെ കുടുംബത്തിലോ പിറന്നവനല്ല എന്ന് വിചാരിക്കൂ. പക്ഷെ ഭഗവാന്റെ സേവനത്തിൽ നിരതനാണെങ്കിൽ ഒരിക്കലും ആ ഭക്തനെ നമുക്ക് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല? ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല. കാരണം ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഭക്തനാണ് ആര്? ശുദ്ധഭക്തൻ എന്ന് നമുക്ക് പറയാം. യഥാർത്ഥത്തിൽ ഭൗതികതയുടെയോ ജാതിയുടെയോ പാരമ്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഗോസ്വാമികളുടെ ഒരു കുടുംബം ഉണ്ടാവുക എന്നത് സാധ്യമല്ല. അപ്പൊ യഥാർത്ഥത്തില് ഭൗതികതയുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ജാതിയുടെ അടിസ്ഥാനത്തില് പാരമ്പര്യത്തിന്റെ അടിസ്ഥാനത്തില് എന്തില്ല? ഗോസ്വാമികളുടെ ഒരു കുടുംബം ഉണ്ടാവുക എന്നത് സാധ്യമല്ല. എങ്ങനെയാണ് ഗോപസ്വാമി കുടുംബം ഉണ്ടാകുന്നത്? ശുദ്ധ ഭക്തന്മാർക്ക് മാത്രം അവകാശപ്പെട്ട ബിരുദമാണ് ഗോസ്വാമി എന്നത്. അപ്പൊ ഒരു ശുദ്ധ ഭക്തൻ നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ടല്ലേ, അതീന്ദ്രിയവാദികൾക്ക്, അത്തരത്തിലുള്ള യോഗികൾ, കുറെ ഉയർന്നു പോയിട്ടുള്ളവർക്ക് എന്തെങ്കിലും വീഴ്ച പറ്റിക്കഴിഞ്ഞാലാണ് അവര് അടുത്തൊരു ജന്മം അവർക്ക് എങ്ങനെ കിട്ടുന്നത്? ഗോസ്വാമി കുടുംബത്തിൽ ജന്മം എടുക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഭക്തന്മാരാണ് ഏത് കുടുംബത്തിൽ വന്ന് ജന്മം എടുക്കുന്നത്? ഗോസ്വാമി കുടുംബത്തിൽ വന്ന് ജന്മം എടുക്കുന്നത്. അല്ലാതെ ഭൗതികതയുടെയോ ജാതിയുടെയോ പാരമ്പര്യ അടിസ്ഥാനത്തിലല്ല എന്ത് ഗോസ്വാമികളുടെ കുടുംബം ഉണ്ടാകുന്നത്. ഇനി വൈഷ്ണവ അപരാധത്തിന്റെ അനന്തര ഫലങ്ങൾ. വൈഷ്ണവന്റെ പാതാരവിന്ദങ്ങളോട് ചെയ്യുന്ന അപരാധം ഗൗരവമുള്ളതാണ്. ഈ അപരാധത്തെ ഹാത്തി മാത അല്ലെങ്കിൽ മത്ത ഗജാപരാധം എന്നാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ളത്. കൃഷ്ണാവബോധത്തിൽ പുരോഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് വിഘ്നകാരിയും അപകടകാരിയുമായിരിക്കും. ഒരു വൈഷ്ണവന്റെ പാതാരവിന്ദങ്ങളിൽ തെറ്റു ചെയ്താൽ ആത്മീയമായ നേട്ടം ഉണ്ടാക്കുവാൻ സാധ്യമല്ല. അപ്പൊ നമ്മള് വൈഷ്ണവാപരാധത്തെ എന്തിനോടാ പറയുന്നത്? ഹാത്തി മാത, അതായത് മതയാനയോടാണ് ഉപമിച്ചിരിക്കുന്നത്. ഒരു മതയാന ഒരു പൂന്തോട്ടത്തിൽ കയറിയാലുള്ള അവസ്ഥ എന്തായിരിക്കും? അവിടെ മുഴുവൻ നശിപ്പിക്കും. അതേപോലെയാണ് എന്ത്? വൈഷ്ണവാപരാധം. അപ്പൊ വൈഷ്ണവാപരാധം നമ്മൾ ചെയ്തു കഴിഞ്ഞാല് നമുക്ക് ആത്മീയമായിട്ട് നേട്ടം ഉണ്ടാകാൻ തന്നെ സാധിക്കില്ല എന്ന് പറഞ്ഞ അത്രയും നമ്മളെ കൃഷ്ണാവബോധത്തിൽ നമ്മൾ പുരോഗമിക്കാനുള്ള
സാധ്യത തന്നെ കുറയും. അത്തരത്തിൽ അത് വിഘ്നകാരിയാണ്, അപകടകാരിയാണ്. അത്രയും ഗൗരവമുള്ളതാണ് എന്ത് വൈഷ്ണവാപരാധം എന്ന് പറയുന്നത്. ഒരിക്കലും നമ്മൾ വൈഷ്ണവാപരാധം ചെയ്യാനായിട്ട് പാടുള്ളതല്ല. അത് ഒരു മതയാനയെ പോലെയാണ്, മത്തഗജാപരാധം എന്നാണ് പറയുന്നത് അതിന് ചൈതന്യ മഹാപ്രഭു പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് കൃഷ്ണാവബോധത്തിൽ പുരോഗമിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ഇത് വിഘ്നമുണ്ടാക്കുന്നതാണ്, അപകടകാരിയാണ്. മാത്രമല്ല ആത്മീയമായിട്ടുള്ള നേട്ടങ്ങൾക്കും നമുക്ക് പിന്നെ സാധ്യത ഉണ്ടാകില്ല എന്നുള്ളതാണ് എന്ത് വൈഷ്ണവാപരാധം കൊണ്ട് ഉള്ള ഒരു ഫലം എന്ന് പറയുന്നത്. അപരാധം സംഭവിക്കാവുന്ന വഴികൾ എന്തൊക്കെയാ പറയുന്നത്? ഭാഗ്യദോഷം കൊണ്ട് നാം ഇപ്പോൾ കൃഷ്ണാവബോധം ലോകത്തിലെങ്ങും പ്രചരിപ്പിക്കുന്ന അസാധാരണ പ്രവർത്തനങ്ങളെ അനുമോദിക്കാൻ കഴിയാത്ത നവശിഷ്യന്മാരാൽ ചുറ്റപ്പെട്ടിരിക്കുകയാണ്. അവർ ഞങ്ങളെ അവരുടെ തലത്തിലേക്ക് താഴ്ത്തിക്കൊണ്ടുവരുവാനും എല്ലാവിധത്തിലും ഞങ്ങളെ വിമർശിക്കുവാനും ശ്രമിച്ചു വരുന്നു. ഞങ്ങൾ അവരുടെ ഈ കഴമ്പില്ലാത്ത പ്രവർത്തനങ്ങളിലും ജ്ഞാനശൂന്യതയിലും വ്യസനിക്കുന്നു. അപ്പോൾ പറയുന്നു, അപ്പോൾ ഇന്നത്തെ വെച്ചിട്ട് പറയാണ്, കൃഷ്ണാവബോധം ലോകത്തിലെങ്ങും പ്രചരിപ്പിക്കുന്ന അസാധാരണ പ്രവർത്തനങ്ങളെ അനുമോദിക്കാൻ കഴിയാത്ത വിധത്തില് നവശിഷ്യന്മാരാൽ ചുറ്റപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ഇപ്പോഴത്തെ ഒരു കലിയുഗത്തിന്റെ സ്വാധീനം എല്ലാവരും വരുന്നു പറഞ്ഞ പോലെ ഈ നവശിഷ്യന്മാര്, പുതിയ ശിഷ്യന്മാരൊക്കെ എങ്ങനെയാണ്? അപ്പൊ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുമ്പോ പലതരത്തിലുള്ള പ്രവർത്തനങ്ങളെ അനുമോദിക്കാനായിട്ട് കഴിയാത്ത ശിഷ്യന്മാരാലാണ് ചുറ്റപ്പെട്ടിരിക്കുന്നത്. അപ്പൊ അവർ ഞങ്ങളെ അവരുടെ തലത്തിലേക്ക് താഴ്ത്തിക്കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. അപ്പൊ അവരുടെ തലത്തിലേക്ക് താഴ്ത്തിക്കൊണ്ടുപോരാനാണ് ആരെ നോക്കുന്നത്? പഴയ, അതായത് സീനിയർ ആയിട്ടുള്ള ഭക്തന്മാരെ എല്ലാവിധത്തിലും ഞങ്ങളെ വിമർശിക്കുവാനും, അവരുടെ കാഴ്ചപ്പാടും പുതിയ ഭക്തന്മാരുടെ കാഴ്ചപ്പാടും വ്യത്യാസം ഉണ്ടാവും. അപ്പൊ അവരെന്ത് ചെയ്യാണ്? വിമർശിക്കാനായിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ അവരുടെ കടമ്പില്ലാത്ത പ്രവർത്തനങ്ങളിലും ജ്ഞാനശൂന്യത. അപ്പൊ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ കാണുമ്പോൾ ഈ അതായത് സീനിയർ ആയിട്ടുള്ള ഡിവോട്ടീസ് എന്താണ് ചിന്തിക്കുന്നത്? അവർക്കതില് പ്രയാസമാണ് തോന്നുന്നത്. ഒരു ശുദ്ധ വൈഷ്ണവന്റെ പ്രവർത്തനങ്ങളെ ഭൗതിക വീക്ഷണത്തിലൂടെ ദർശിക്കുന്നത് നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നമ്മള് ഒരു ശുദ്ധ വൈഷ്ണവന്റെ പ്രവർത്തികളെ ഭൗതികമായ രീതിയിൽ നമ്മൾ കാണാനായിട്ട് പാടില്ല. വിശേഷിച്ചും നവാഗതനായ ഒരു കൃഷ്ണഭക്തൻ ഒരു ശുദ്ധ ഭക്തനെ അങ്ങനെ കാണുന്നത് വളരെ ദോഷകരമായിരിക്കും. അപ്പൊ പുതിയ ഭക്തന്മാര് ഒരു ശുദ്ധ ഭക്തനെ ഒരിക്കലും അങ്ങനെ കാണുന്നത് വളരെ ദോഷമായിട്ടാണ് അത് പറയുന്നത്. ആകയാൽ ഒരു ശുദ്ധ ഭക്തനെ ബാഹ്യമായി നോക്കിക്കാണുന്ന മട്ടുപേക്ഷിച്ച് അദ്ദേഹത്തിന്റെ യഥാർത്ഥ പ്രകൃതിയെ കാണാൻ ശ്രമിക്കുകയും പരമപുരുഷോത്തമനായ ഭഗവാനെ പ്രേമപൂർവ്വം സേവിക്കുന്നതിൽ അദ്ദേഹം എങ്ങനെ വ്യാപൃതനായിരിക്കുന്നെന്ന് മനസ്സിലാക്കുകയും വേണം. അപ്പൊ നമ്മളൊരു ശുദ്ധഭക്തനെ ബാഹ്യമായ രീതിയിൽ നോക്കിക്കാണാൻ ശ്രമിക്കാതെ അദ്ദേഹത്തിന്റെ യഥാർത്ഥ പ്രകൃതിയെ കാണാൻ ശ്രമിക്കുക. അതായത് എപ്രകാരമാണ് പ്രേമപൂർവ്വം ഭഗവാന് സേവനം ആ വ്യക്തി ചെയ്യുന്നത്, ഇത് നമ്മൾ നോക്കിക്കാണാം. അദ്ദേഹം എങ്ങനെയാണ് കൃഷ്ണാവബോധത്തിൽ വ്യാപൃതനായിട്ട് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇതൊക്കെയാണ് നമ്മൾ നോക്കി മനസ്സിലാക്കേണ്ടത്. അല്ലാതെ അദ്ദേഹത്തിന്റെ വൈകല്യങ്ങളോ കുറവുകളോ അല്ല നമ്മൾ കാണേണ്ടത്. ഒരു നിഷ്കളങ്ക ഭക്തനെ ഭൗതികതയുടെ ദൃഷ്ടിയിലൂടെ കാണാതിരിക്കുന്നതിന് പറ്റിയ ഉപായം ഇതാണ്. ഈ ഉപായം പ്രാവർത്തികമാക്കി എല്ലാവർക്കും ശുദ്ധഭക്തന്മാരായി ക്രമത്തിൽ വരും. അപ്പൊ നമുക്ക് ഒരു ഭക്തനെ ഭൗതികതയുടെ ദൃഷ്ടിയിലൂടെ കാണാതിരിക്കാനുള്ള പറ്റിയ ഉപായം എങ്ങനെയാണ്? ഭഗവാനെ സേവിക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാം. അതിൽ എപ്രകാരമാണ് അദ്ദേഹം അതിൽ വ്യാപൃതരായിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടുപഠിക്കുക. ഇതൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? ആ ശുദ്ധഭക്തന്മാരെ ആയിട്ട് ക്രമത്തിൽ നമുക്ക് ഉയർന്നു വരാനായിട്ട് സാധിക്കും. ഇതൊക്കെ പ്രാവർത്തികമാക്കി കൊണ്ടുവന്നാൽ. അടുത്തത് പറയുന്നത് ശാരീരികമായ വൈകല്യങ്ങൾ നമ്മൾ കാണാനായിട്ട് പാടില്ല. പിന്നെ അസൂയ പാടില്ല. ഈ കൃഷ്ണാവബോധ പ്രസ്ഥാനം ദിവ്യമായ ഒരു വിദ്യയാണ്. ഇതിൽ അസൂയയ്ക്ക് സ്ഥാനമില്ല. അപ്പൊ ഇവിടെ അസൂയയ്ക്ക് സ്ഥാനമില്ല. കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിൽ അസൂയയ്ക്ക് സ്ഥാനമില്ല. കാരണം അർജുനനോട് ഭഗവാൻ തന്നെ പറയുന്നുണ്ട് അല്ലെ, എന്നിൽ അസൂയ ഇല്ലാത്തത് കൊണ്ടാണ് നിനക്ക് ഞാൻ വീണ്ടും ജ്ഞാനം ഉപദേശിക്കുന്നതെന്ന്. ഇവിടെ അസൂയയ്ക്ക് ഒരിക്കലും സ്ഥാനമില്ല. അസൂയകളിൽ നിന്ന് മുക്തരായ പരമഹംസർക്കുള്ളതാണ് ഈ പ്രസ്ഥാനം. അപ്പൊ നിർമ്മത്സരാണാം സദാം ഭാഗവതത്തിൽ പറയുന്നുണ്ട്. അതായത് മത്സരങ്ങളില്ല, നിർമത്സരം, അതായത് ഒട്ടും മത്സരങ്ങളില്ലാത്ത പരമഹംസന്മാർക്കുള്ളതാണ് എന്ത് ഈ പ്രസ്ഥാനം എന്ന് പറയുന്നത്. ഗോസ്വാമികളുടെ വംശത്തിൽ പിറന്നു എന്നതുകൊണ്ടോ ഗോസ്വാമി ബിരുദം നൽകപ്പെട്ടിരിക്കുന്നു എന്നതുകൊണ്ടോ മാത്രം ഒരാൾ മത്സരബുദ്ധിയുള്ളവനാകരുത്. അതായത് ഒരു വ്യക്തി ഗോസ്വാമിയുടെ വംശത്തിൽ പിറന്നു എന്നതുകൊണ്ടോ അല്ലെങ്കിൽ ഗോസ്വാമി ബിരുദം നൽകപ്പെട്ടിരിക്കുന്നു എന്നതുകൊണ്ടോ മാത്രം ഒരാൾക്ക് എന്തുണ്ടാവാൻ ഇല്ല, മത്സരബുദ്ധിയുള്ളവനായിട്ട്
ആകരുത് എന്ന് പറയുന്നത്, മത്സര ബുദ്ധി ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ പരമഹംസ പദവിയിൽ നിന്ന് നിപതിക്കുക. അപ്പൊ പരമഹംസ പദവിയിൽ നിന്ന് നിപതിക്കാനായിട്ട് നമുക്ക് എന്ത് മതി? അതായത് നമ്മള് ഭക്തിയിൽ ഉയർന്നുയർന്നു പോകും തോറും നമ്മൾ എന്ത് വേണം? ചൈതന്യ മഹാപ്രഭു പറയുന്നില്ല, തൃണാതപി സുനിച്ചേന തരോരപി സഹിഷ്ണുന അമാനിന മാനദേന കീർത്തനീയ സഹദഹരി. അതായത് നമ്മൾ എന്ത് ചെയ്യണം? അത്രയും നമ്മള് തൃണം പോലെ ആയിരിക്കണം, അത്രയും നമ്മൾ എളിമ നമ്മളിനുള്ളിലേക്ക് ഉണ്ടായിക്കൊണ്ടേ ഇരിക്കണം. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ എത്രത്തോളം ഉയർന്നു നമ്മൾ തോന്നുന്നോ അത്രത്തോളം നമ്മൾ എന്ത് വേണം? താഴേക്ക് നോക്കി നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അങ്ങനെ അല്ലാതെ നമുക്ക് മത്സരബുദ്ധി ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ എന്താണ്? ആ പരമഹംസ പദവിയിൽ നിന്ന് നമ്മൾ നിപതിക്കും. ചൈതന്യ ചരിതാമൃതത്തില് പറയുന്നതാണ്. ആദിലീലയില് 17ാമത്തെ അധ്യായത്തിലെ 34 മുതൽ 59 വരെ ഗോപാല ചാപ്പാല ശിക്ഷിക്കപ്പെട്ടു എന്ന് പറഞ്ഞൊരു സ്റ്റോറിയാണ് അത് പറയുന്നത്. പിന്നെ നോക്കാം നമുക്കത്. ഭഗവാനെ സേവിക്കുന്നതിൽ ശ്രദ്ധപൂർവ്വം പ്രവർത്തിക്കുന്നവൻ ഭഗവാനാൽ നിയോഗിക്കപ്പെട്ടവനാണ്. അവനെ സാധാരണ മനുഷ്യനെ പോലെ പരിഗണിക്കരുത്. എന്തുകൊണ്ടെന്നാൽ ഭഗവാന്റെ നിയോഗമില്ലാതെ ഒരാൾക്കും ലോകത്തിൽ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ കഴിയുകയില്ല. അപ്പോ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്ന ഭക്തന്മാരെ നമ്മൾ നിന്ദിക്കാൻ പാടില്ല. വൈഷ്ണവാപരാധത്തിൽ ആദ്യത്തെ അപരാധമാണ്. കാരണം എന്താ പറയണത്? ഭഗവാന്റെ നിയോഗം ഉണ്ടെങ്കിൽ മാത്രമേ, ഭഗവാന്റെ നിയോഗമില്ലാതെ ഒരാൾക്കും എന്ത് സാധിക്കില്ല? ലോകത്തിൽ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള ഭക്തന്മാരെ നമ്മൾ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? നമ്മൾ അവരെ അവഗണിക്കാനും പാടില്ല. അവരെ നമ്മള് സാധാരണ മനുഷ്യനെ പോലെ പരിഗണിക്കാനും പാടില്ല. കാരണം അവര് ഭഗവാന് പ്രിയപ്പെട്ടവരായിരിക്കും, ഭഗവാനാൽ നിയോഗിക്കപ്പെട്ടവരായിരിക്കും അവര്. ഒരു ശുദ്ധ വൈഷ്ണവനെ ഉപദേശിക്കുവാൻ ശ്രമിക്കുന്നതും തെറ്റുതിരുത്താൻ നോക്കുന്നതും അപരാധമാണ്. പിന്നെ അടുത്ത അപരാധം പറയുന്നത്, ഒരു ശുദ്ധ വൈഷ്ണവനെ നമ്മള് തെറ്റുതിരുത്താൻ ശ്രമിക്കുക, അല്ലെങ്കിൽ തെറ്റുതിരുത്താൻ നോക്കുന്നതും ഉപദേശിക്കുക. ഒരു വൈഷ്ണവനെ നമ്മൾ ഉപദേശിക്കുക അല്ലെങ്കിൽ തെറ്റുതിരുത്തി കൊടുക്കുന്നതും എന്താണ്? അപരാധമാണ്. കാരണം നമ്മുടെ കാഴ്ചപ്പാടിലായിരിക്കും എന്ത്? അവർ തെറ്റ് ചെയ്തു എന്ന് തോന്നുന്നത്. പക്ഷെ അവർക്കറിയാം അവരാ ചെയ്തതിന്റെ അതിൻ്റെതായ കാരണങ്ങൾ ഉണ്ടാവും. അപ്പൊ നമ്മൾ അതൊരിക്കലും ചെയ്യരുത്. ഉന്നതനായ വൈഷ്ണവൻ എപ്പോഴും ഗുരുസ്ഥാനത്ത് പ്രതിഷ്ഠിതനാണ്. ഒരു ഉന്നതനായിട്ടുള്ള വൈഷ്ണവൻ എപ്പോഴും എങ്ങനെയാണ്? ഗുരുവിന്റെ സ്ഥാനത്താണ്. നവാഗതനായിട്ടുള്ള വൈഷ്ണവൻ അദ്ദേഹത്തിന്റെ ശിഷ്യസ്ഥാനത്തായിരിക്കും. ആചാര്യൻ ശിഷ്യനിൽ നിന്ന് ഉപദേശം സ്വീകരിക്കേണ്ടതില്ല. തന്റെ ശിഷ്യന്മാരല്ലാത്തവരിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ അദ്ദേഹത്തിന് ഇടവരുത്തുകയും വരുത്. അപ്പോൾ ഒരു ആചാര്യൻ എപ്പോഴും എങ്ങനെ ആയിരിക്കണം? ആചരിച്ച് കാണിക്കുന്നവനായിരിക്കണം. ഒരിക്കലും ശിഷ്യന്മാരിൽ നിന്ന് ഉപദേശം സ്വീകരിക്കേണ്ട ഒരു അവസ്ഥ ആചാര്യൻ ഉണ്ടാകരുത് എന്നും കൂടി ഇവിടെ ഓർമ്മപ്പെടുത്താണ്. അപ്പൊ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്? വൈഷ്ണവരെ നിന്ദിക്കാനോ നമ്മൾ അവഗണിക്കാനോ പാടുള്ളതല്ല എന്ന് മനസ്സിലാക്കുക. ഭഗവാന്റെ സേവനം ചെയ്യുന്നതിൽ ഭഗവാൻ നിയോഗിക്കപ്പെട്ടവരാണ് ആര്? ഒരു ഭക്തൻ വൈഷ്ണവൻ എന്ന് പറഞ്ഞാല് ഭഗവാനെ സേവിക്കാനായിട്ട്, അങ്ങനെ ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുക പറഞ്ഞത് എല്ലാവർക്കും സാധിക്കില്ല. കാരണം ഭഗവാനാൽ നിയോഗിക്കപ്പെട്ടവർക്ക് മാത്രമേ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് കഴിയുകയുള്ളൂ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ ഈ 6ാമത്തെ ഉപദേശത്തിൽ മെയിൻ ആയിട്ട് നമുക്ക് എന്താ പറഞ്ഞു തരുന്നത്? വൈഷ്ണവ അപരാധം. അതാണ് ഇവിടെ പറയുന്നത്. എന്ത് പാടില്ല? ഒരു ഭക്തനെ നമ്മുടേതായ കാഴ്ചപ്പാടിൽ ഭൗതികമായ വീക്ഷണത്തിലൂടെ നമ്മൾ ഒരിക്കലും കാണാനായിട്ട് പാടില്ല. നമ്മൾ പറഞ്ഞു അല്ലെ, താഴ്ന്ന കുലത്തിൽ ജനിച്ചവനാവാം, വിദ്യാഭ്യാസം കുറഞ്ഞവനായിരിക്കാം, അതല്ലെങ്കിൽ പിന്നെന്താണ്, ശരീരവർണ്ണം ഭംഗിയില്ലാത്തവനായിരിക്കാം, പിന്നെ എന്തെങ്കിലും വൈകല്യങ്ങൾ ഉണ്ടായിരിക്കാം. ഇതൊന്നും ഒരു ഭക്തനെ സംബന്ധിച്ചതൊന്നും ബാധകമല്ല. എപ്രകാരമാണ് മഴക്കാലത്ത് ചെളിയും ചേറും കലർന്ന് ഗംഗാനദി ഒഴുകുന്നത്, പക്ഷെ എന്നിട്ടും ആ ഗംഗാനദിയുടെ പവിത്രത നഷ്ടപ്പെടുന്നില്ല. കാഴ്ചയിൽ പോലെയല്ല ഗംഗാനദിയുടെ പവിത്രത ഒരിക്കലും നഷ്ടപ്പെടാത്തതുപോലെ ഒരു ശുദ്ധ ഭക്തന് ഒരിക്കലും എന്തുണ്ടാവുന്നില്ല? ദൂഷണം സംഭവിക്കില്ല. ഈ വൈകല്യങ്ങൾക്കിടയിലും അദ്ദേഹത്തിന് ഒരിക്കലും ദൂഷണം സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഒരു ശുദ്ധ ഭക്തൻ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ നാമം പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന, കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. ഭഗവാന്റെ നിയോഗം ഇല്ലാതെ ഒരിക്കലും എന്ത് സാധിക്കില്ല? ഒരു ശുദ്ധ ഭക്തൻ അത് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതാണ്. ഒരിക്കലും നമ്മൾ അവരെ ഉപദേശിക്കാനോ അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കാനോ നമ്മൾ പോകാൻ പാടില്ല. നമുക്ക് എന്താണ് അവരിൽ നിന്ന് പഠിക്കേണ്ടത്? ചിലപ്പോൾ അവർക്ക് അങ്ങനത്തെ കുറെ വൈകല്യങ്ങളോ ദോഷങ്ങളോ നമുക്ക് കാണാം. പക്ഷെ നമ്മൾ അതല്ല കാണേണ്ടത്. എപ്രകാരമാണോ ആ വ്യക്തി ഭഗവാനെ സേവിക്കുന്നത്, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നത് എപ്രകാരമാണോ അത് മാത്രമാണ് നമ്മൾ നോക്കേണ്ടത്. അല്ലാതെ നമ്മൾ വേറെ ഒന്നും നോക്കാൻ പാടില്ല എന്നുള്ളതാണ് ആര് പറയുന്നത്? രൂപഗോസ്വാമി നമുക്ക് നൽകുന്ന ഉപദേശം 6ാമത്തത്. മനസ്സിലായോ എല്ലാവർക്കും?
ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 8:50 അല്ലേ? വൈഷ്ണവ അപരാധം പാടില്ല എന്നുള്ളതാണ് 6ാമത്തെ ഉപദേശം പറയുന്നത്. അതായത് ശാരീരികമായ ഭാഷയില് നമ്മളൊരു ഭക്തനെ വിലയിരുത്താനായിട്ട് പാടില്ല എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാലുള്ള ദോഷവും നമ്മൾ കണ്ടു. എന്താണ്? ഹാത്തി എന്താണ്? മത്തഗജാപരാധം എന്ന് പറയുന്നത് അല്ലെ? ഹാത്തി മാത്ത, അതായത് മത്തഗജാപരം, അതായത് മതയാന ഒരു തോട്ടത്തിൽ കടന്ന പോലെ അവസ്ഥയായിരിക്കും നമുക്ക് ഉണ്ടാവുക. കാരണം നമുക്ക് ആത്മീയമായ പുരോഗതി ഉണ്ടാവില്ല. നമ്മൾ നേരെ തലയും കുത്തി താഴ്ത്തിക്ക് വീഴും. നമ്മൾ എന്തൊക്കെ ചെയ്തു വന്നാലും നേരെ താഴ്ത്തിക്ക് പോകും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? വൈഷ്ണവ അപരാധം ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് മെയിൻ ആയിട്ട് അതിൽ പറയുന്നത്. ഇത് നമ്മളുടെ ഈ മനസ്സിലായല്ലോ? കലികാലത്തില് നമ്മളുടെ ഞാനെല്ലാം എത്രയോ പറഞ്ഞു പോയിട്ടുണ്ട്. അതായത് മാതാമൃതാനന്ദമയി, സായിബാബ, ഇവരെല്ലാം ശരിക്ക് ഇത് ഭക്തി പ്രചരിപ്പിക്കുക, ശ്രീ രവിശങ്കർ. പക്ഷെ ഇവരെല്ലാം വല്ലാതെ വിമർശിച്ചിട്ടുണ്ട്. അപ്പൊ അതെല്ലാം തെറ്റാണെന്ന് പറയുന്നല്ലേ? അപ്പൊ നമ്മളത് നോക്കണ്ട പ്രഭു. അവര് ചെയ്യുന്ന നല്ല കാര്യങ്ങൾ മാത്രം നമ്മൾ നോക്കിയാൽ മതി. ബാക്കി നമ്മളത് നോക്കണ്ട. നമുക്ക് പറ്റുന്നില്ല എന്ന് കണ്ട നമ്മൾ ആ ഭാഗം വിടുക. അപ്പൊ പിന്നെ നമ്മൾ പറയില്ലല്ലോ. അതാണ് പറയുന്നത്. നമുക്ക് വേണ്ടത് മാത്രം എടുത്താൽ മതി എന്നല്ല പറയുന്നത്. അല്ലാതെ നമുക്ക് പറയണ്ടെന്നല്ല അവിടെ പറഞ്ഞിരുന്നത്. കാരണം നമുക്ക് അത് പറഞ്ഞില്ലേ, ഭഗവാനാൽ നിയോഗിക്കപ്പെട്ടവരാണ്. അപ്പൊ ഭക്തി പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് എല്ലാവർക്കും സാധിക്കില്ല. അത് ഭഗവാനാൽ നിയോഗിക്കപ്പെട്ടവർക്ക് മാത്രമേ അത് സാധിക്കുള്ളൂ എന്നുള്ളത്. ആ അപ്പോയിന്റ്മെന്റ് ലെറ്റർ നമ്മളല്ല കൊടുക്കുന്നത്, ഭഗവാൻ കൊടുക്കുന്ന ലെറ്റർ അതല്ലേ? അത് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോഴാണ് അത് മനസ്സിലാവുന്നത്. അല്ലാതെ ഈ വല്ലാതെ വിമർശിച്ചു പോയിരുന്നു. പക്ഷെ ഇപ്പോഴതിന്റെ തെറ്റ് മനസ്സിലായി. അവർക്കല്ല ഇവിടെ കൊണ്ടിരുത്തി തന്നത് പ്രഭുവിനെ. അത് മനസ്സിലാക്കി തരാൻ വേണ്ടിട്ടായിരിക്കും ഓരോ കാര്യങ്ങള് എല്ലാവർക്കും ഉണ്ട് പ്രഭു. ഇത് പ്രഭുവിന്റെ മാത്രല്ല, എല്ലാവരും പ്രശ്നങ്ങൾ ഇതൊക്കെ. നമ്മൾ അറിയാതെ കുറെ കാര്യങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞും ചെയ്തും പോകുന്നുണ്ടല്ലോ. അപ്പൊ നമുക്ക് അറിയുമ്പോ നമ്മൾ പിന്നെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അത് ചെയ്യില്ല. നമുക്ക് മനസ്സിലായി, അപ്പൊ നമ്മൾ പിന്നെ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുക. അത്രേ ഉള്ളൂ. ജപിക്കുന്നവിടെ നേർവഴിക്ക് എന്നെ നീ കൊണ്ടുപോയിടണം എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കാം നേർവഴിക്ക് കൊണ്ടുവരുന്നത്. അതെ അതെ അതെ, ഹരേ കൃഷ്ണ. അത് തന്നെയാണ്. ഇനി എത്ര? 52, 8 മിനിറ്റ് ഉള്ളൂ. അടുത്തത് തുടങ്ങി വെക്കാൻ സമയം ഉണ്ടാവോ? അടുത്ത ക്ലാസ് ഉണ്ടാവില്ലേ മാതാജി? തുടങ്ങി വെക്കാനേ നേരമുള്ളൂ, കൂടുതൽ നേരം ഉണ്ടാവില്ല. 52 ആയില്ലേ? ഇനിയിപ്പോ അവര് കേറിയാവോന്ന് അറിയില്ല. കേറിയുണ്ടോ പുതിയവര്? നാളെ ആവാം അല്ലെ? നാളെ എടുക്കാന്ന. എക്സാം എഴുതാത്തവർക്ക് എന്നാ എക്സാം ഉണ്ടാവുക? എക്സാം അത് മഴയൊക്കെ ഒന്ന് മാറട്ടെ മാതാജി, എന്നിട്ട് വെക്കാം. കാരണം അല്ലെങ്കിൽ നെറ്റിന്റെ പ്രോബ്ലം വന്നിട്ട് എല്ലാവർക്കും പറ്റില്ലല്ലോ. കിട്ടിയതന്നെ. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപേശ്ച